നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടുത്തത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പീസ്ഫുൾ മൈൻഡ് കിട്ടുന്നുണ്ട്. അപ്പം അത് ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തന്നെ ഫാമിലിയായിട്ട് വരാൻ പറ്റുന്ന സമയങ്ങളിലെല്ലാം ഞങ്ങൾ വരാറുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ കുറേ അത്ഭുതങ്ങളും അങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത് കൊണ്ടും കൂടെ നമുക്കിവിടെ വന്നു കഴിയുമ്പം അങ്ങനെ ഒരു ഇതും കൂടെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ എല്ലാ തരത്തിലുള്ള കുർബാനകളും ഇവിടെ നമുക്ക് അവൈലബിളാണ്. അതുകൊണ്ട് കൂടി നമുക്ക് മാത്രമല്ല, ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കാണേലും ഇവിടെ വരാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഹെൽപ്ഫുള്ളാണ്. കാരണം എല്ലാ ലാംഗ്വേജിലും കുർബാനയുള്ളത് കൊണ്ട് അങ്ങനെ ഒരു പോസിബിലിറ്റി ഇവിടെ ഉണ്ട്. പിന്നെ ഒരു പോസിറ്റീവ് വൈബാണ് ടോട്ടൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ. അത് പള്ളി മാത്രമല്ല, പള്ളിയുടെ പുറത്തും ഇങ്ങനെ ഇൻഫാൻറ്റ് ജീസസിൻ്റെ ഇത് വെച്ചത് കൊണ്ടും പിന്നെ മറ്റേ ദിവ്യകാരുണ്യത്തിൻ്റെ റൂമായിട്ട് ഒരെണ്ണം പുറത്തുള്ളത് കൊണ്ടൊക്കെ നമുക്ക് അവിടെ ചെന്ന് പ്രാർത്ഥിക്കാനും ഒക്കെ ഒരു പീസ്ഫുൾ മൈൻഡാണ് കിട്ടുന്നത്.